ഹരേ പ്രണമാതാജി. രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യുക എല്ലാവരും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്ത്യാഖ്യം നമാമി ഭക്തശക്തികം. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 10ാമത്തെ അധ്യായമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. വീഡിയോ ഓൺ ചെയ്ത് വെക്കുക. കൂടുതൽ 1 മണിക്കൂർ ഇനി നമ്മൾക്ക് ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഹരേ കൃഷ്ണ. നമ്മള് ഇനി അടുത്തത് എടുക്കാൻ പോണത് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറഞ്ഞ് 8, 9, 10, 11 ശ്ലോകങ്ങളാണ് ചതുശ്ലോകി ഭഗവത്ഗീതയായിട്ട്. അത് കൃഷ്ണ ആരാധനയെയും ഭക്തിയുത സേവനത്തെയും വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നതാണ് ചതുശ്ലോകി ഭഗവത്ഗീത. 8 തുടങ്ങിയില് 11 വരെയുള്ള 10ാമത്തെ അധ്യായം വിഭൂതി യോഗത്തില് 8 തുടങ്ങി 11 വരെയുള്ള ശ്ലോകങ്ങളെയാണ് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത്. അത് നമുക്ക് നോക്കാം. 8ാമത്തെ ശ്ലോകം നമുക്ക് കാണാതെ പഠിക്കാനും ഉള്ളതാണ് കേട്ടോ. ഭഗവാൻ ശ്ലോകം ഉപദേശിക്കുന്നു. 8 തുടങ്ങി 11 വരെയുള്ളതില് ശ്ലോകം ഉപദേശിക്കുന്നു. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവസമന്വിത. ഏറ്റവും ഈസി ആയിട്ടുള്ളതാണ്, പഠിക്കാനൊന്നും ഒരു വിഷമമില്ല. അഹം സർവസ്യ പ്രഭവോ. അഹം ഞാൻ, സർവസ്യ ജഗത സർവജഗത്തിൻ്റെയും. അഹം സർവസ്യ പ്രഭവ പ്രഭാവം അല്ലെങ്കിൽ ഉൽപ്പത്തിയാകുന്നു. അഹം സർവസ്യ പ്രഭവോ. അഹം എന്ന് വെച്ചാൽ ഭഗവാൻ പറയണ് ഞാൻ സർവസ്യ പ്രഭവോ സർവജഗത്തിൻ്റെയും
ഉത്പത്തി അതിന് കാരണമാകുന്നു. മത്ത സർവം പ്രവർത്തതേ, മത്ത എന്നിൽ നിന്നും, സർവവും പ്രവർത്തതേ ബഹിർഗമിക്കുന്നു, എന്നിൽ നിന്നാണ് എല്ലാതും ബഹിർഗമിക്കുന്നത്. അപ്പൊ രണ്ട് വരി നോക്കുക. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ, എന്നിൽ നിന്ന് എല്ലാം ഉത്ഭവിക്കുന്നു. ഇതി മത്വാ ഭജന്തേ മാം, ഇത് മനസ്സിലാക്കിയിട്ട് ഭജിക്കുന്നവര് ബുദ്ധാഭാവ സമന്വിത. ഇതി മത്വാ ഭജന്തേ മാം, എന്നെ ഭജിക്കുന്നവര്, ഇത് മനസ്സിലാക്കി എന്നെ ഭവിക്കുന്നവര് അത്യധികം ശ്രദ്ധയോടെ വിദ്വാൻമാരായിത്തീരുന്നു, ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു. ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിത. ബുദ്ധ എന്ന് വെച്ചാൽ വിദ്വാൻമാരാണ്, എല്ലാം അറിയുന്നവരാണ് ഇത് മനസ്സിലാക്കുന്നവര്. അല്ലാത്തവർക്ക് ഇത് മനസ്സിലാവില്ല. അതാണ് പറയുന്നത്. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. ഈ ജഗത്ത് മുഴുവൻ, ജഗത്ത് എന്ന് പറയുന്ന ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടുമായ നിറയെ, ഇത് ബ്രഹ്മാണ്ടങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പല പല ബ്രഹ്മാണ്ടങ്ങൾ, ഭഗവാന്റെ ഓരോ ശ്വാസത്തിലും ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ ഭഗവാനാണ് ഈ ആധ്യാത്മിക ഭൗതിക ലോകങ്ങളുടെ എല്ലാത്തിൻ്റെയും നാഥൻ എന്നറിയുന്നവര്. അതാണ് ഇവിടെ പ്രവർത്തിക്കുന്ന വിവർത്തനം. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. സേവനത്തിൽ ഏർപ്പെടും, എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കും. ഇത് മനസ്സിലാക്കിയാൽ ഈ ഭൗതിക 14 ലോകത്തിന്റെയും നാഥനാണ് ഭഗവാൻ എന്നറിയുന്നവര് ഭഗവാനെ അത്രയും ഉള്ളഴിഞ്ഞ് ആരാധിക്കും, ഭഗവാന്റെ സേവയിൽ ഏർപ്പെടുകയും ചെയ്യും. എങ്ങനെയാണ് നമ്മൾ സേവിക്കേണ്ടത്? നാമം ജപിച്ചും ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിച്ചും രണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടത്? ഭഗവാന് ബോഹ സമർപ്പിക്കുക. പിന്നെന്ത് വേണം? അമ്പലങ്ങളെ, വിഗ്രഹങ്ങളെ ആരാധിക്കുക. അതുപോലെ തന്നെ ഭാഗവതം, ഭഗവത്ഗീത, ഉപനിഷത്തുകൾ അതൊക്കെ പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇതെല്ലാം പഠിച്ചു വയ്ക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണേൽ ഏർപ്പെടുക. അത് തന്നെയാണ് ഭഗവാന്റെ സേവ. പിന്നെ ആരെയും ഉപദ്രവിക്കാതിരിക്കുക. അങ്ങനെ വൈഷ്ണവരായിത്തീരുക. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. രാധാമാതാജി ആ ശ്ലോകം ഒന്ന് വായിച്ചേ. ഏതാ? പത്താമത്തെ അധ്യായത്തിലെയാ? എട്ടാമത്തെ ശ്ലോകം. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിതഃ. ഹരേ കൃഷ്ണ. ധന്യമാതാജി. അപ്പൊ നോക്കാം, ഭൗതിക അധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഇത് എളുപ്പല്ലേ? ഹരേ കൃഷ്ണ. കൃഷ്ണനാണ് എല്ലാ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെയും ഉറവിടം. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. ഇത് അറിഞ്ഞതിന്റെ ഫലം കൃഷ്ണനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു, സ്വയം സമർപ്പിക്കുന്നു. അതാണ് ആ സ്ലൈഡിൽ കൊടുത്തിരിക്കുന്നത്. എന്റെ ഇടയില് എല്ലാരും അറ്റൻഡൻസ് ഇട്ടുള്ളൂ കേട്ടോ. ഇന്ന് എത്ര ആള് എത്തിയിട്ടുണ്ട്? 21. പ്രഭു ഇന്ന് എത്തിയിട്ടില്ലേ? പ്രഭു ഇന്ന് ലീവാണോ? പ്രഭുവിന്റെ മകളെ കുട്ടീന്റെ 28 പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിക്കണു മാതാജി. പ്രഭു ഇത് ക്ലാസ് കേട്ടോളും. രാത്രിയില് ഫോണില്. ഓക്കെ. അപ്പൊ നോക്ക, വേദങ്ങൾ പഠിക്കുകയും ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനെ പോലുള്ള പരിപ്രമാണികരിൽ നിന്ന് അറിവ് നേടുകയും ആ ഉപദേശങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ട എങ്ങനെ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഭൗതിക അധ്യാത്മ ലോകങ്ങളിലുള്ള എല്ലാറ്റിൻ്റെയും തുടക്കം കൃഷ്ണനാണെന്ന് ബോധ്യപ്പെടും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്, നാരായണനിൽ നിന്ന് പ്രജാപതികൾ ജനിച്ചു, നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണനിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു,
നാരായണനിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, 12 ആദിത്യന്മാര്. ഇതെല്ലാം കൃഷ്ണന്റെ വിസ്തരണമാണ്. ഇത് ഭാവാർത്ഥം എന്തായാലും നിങ്ങൾ വായിക്കണം ട്ടോ. എന്ന് വെച്ചാല് നമ്മൾക്ക് ഇത് പരീക്ഷ എഴുതണ ഒരു ഇത് മാത്രല്ല, ഭഗവത്ഗീത വായിക്കാനായിട്ടുള്ള ഒരു ശരിക്കും ഫുള്ളായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് ക്വസ്റ്റ്യൻ നോക്കി അതിന്റെ മാത്രം നോക്കിയല്ലാണ്ട് ഇത് വായിക്കാനായിട്ടൊരു ഇത് കാണിക്കുക. അപ്പൊ അതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നാരായണ പരോ ദേവസ്തദാത്മാശ്ച ചതുർമുഖ തസ്മാത് രുദ്രോദ്ഭവദേവ സജ്ജ സർവജ്ഞതാം ഗത. നാരായണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അദ്ദേഹത്തിൽ നിന്നാണ് ബ്രഹ്മാവും, ബ്രഹ്മാവിൽ നിന്ന് രുദ്രനും ജനിച്ചു. അങ്ങനെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ച ഒരു യഥാർത്ഥ പണ്ഡിതനായിത്തീരുന്നു. ആ ഭക്തനോട് താരതമ്യപ്പെടുത്തി നോക്കിയാൽ കൃഷ്ണനെ ശരിയായി അറിയാത്തവർ കേവലം മൂഢന്മാരാണ്. ഒരു വിഡ്ഢി മാത്രമേ കൃഷ്ണനെ സാധാരണ മനുഷ്യനായി കരുതുകയുള്ളൂ. ഭഗവത്ഗീതയുടെ അധികാരികളല്ലാത്ത ഭാഷ്യങ്ങളെയും വ്യാഖ്യാനങ്ങളെയും കൃഷ്ണാബോധമുള്ളവർ തള്ളിക്കളയണം. നമ്മൾ ശരിക്കും ഭഗവത്ഗീത യഥാരൂപമാണ് വായിക്കേണ്ടത്. അവർ വിഡ്ഢികളെ ഭ്രമിക്കപ്പെടാതെ നിശ്ചയദാർഢ്യത്തോടെ കൃഷ്ണാബോധത്തിൽ മുഴുകണം. ഇനി 9ാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശമാം നിത്യം തുഷ്യന്തീചാരമന്തിച്ച. എന്താണ്? എന്നിൽ തന്നെ എൻ്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എൻ്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാകുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഫോറിൻ വിദേശ രാജ്യത്ത് പോയി അവിടെ ഇത്രയധികം ഭക്തന്മാരെ ഉണ്ടാക്കാനായിട്ട് ഒരു വൈഷ്ണവനായ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനായ ശ്രീല പ്രഭുപാദര്, ആരുടെ ഫോട്ടോ ആണത്? ശ്രീല പ്രഭുപാദർക്ക് സാധിച്ചു. ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് കൃഷ്ണനെ കുറിച്ച് പഠിപ്പിച്ച് അവരെയെല്ലാം ഭക്തരാക്കി തീർക്കാനായിട്ട് ശ്രീല പ്രഭുപാദന് സാധിച്ചു എന്നാണ്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശമാ നിത്യം തുഷ്യന്തീചാരമന്തിച്ച. നമ്മള് ചതുശ്ലോകി ഭാഗവതം പഠിക്കണ പോലെ ഇതും 4 ഇതില് ഇപ്പൊ പരീക്ഷയ്ക്ക് ഒരെണ്ണേ പഠിക്കാനുള്ളൂ. പക്ഷെ 4 ശ്ലോകം രണ്ടെണ്ണം ഉണ്ട്. 10, 8 ഉണ്ട്. 8ഉം 10ഉം ഉണ്ട് അല്ലെ? 9 ഇല്ല അല്ലെ? 9ഉം 11ഉം ഇല്ല. പക്ഷെ അത് പഠിക്കണത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ ശുദ്ധഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. നമ്മള് സത്സംഗത്തിലൊക്കെ പോകുമ്പോഴും അതേപോലെ ധാമങ്ങൾ സന്ദർശിക്കാൻ വൈഷ്ണവരുടെ കൂടെയൊക്കെ പോകുമ്പോഴും അവിടെയും സത്സംഗം തന്നെയാണ് നടക്കണം. നമ്മൾ അവിടെ പോയിട്ട് ധാമങ്ങളൊക്കെ കാണുകയും അതിൻ്റെ ഒക്കെ അതിനെ പറ്റിയൊക്കെ അറിയുകയും ഭഗവാന്റെ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്യുമ്പോൾ നമ്മളിൽ ഭക്തി കൂടുതലുണ്ടാവും. ശുദ്ധഭക്തന്മാർ ഇന്ദ്രിയ അതീതമായ പ്രേമത്തോടുകൂടി ഭഗവത് സേവനത്തിൽ തികച്ചും വ്യാപൃതരായിരിക്കണം. അതായത് കൃഷ്ണഭക്തന്മാർ ദിവസേന 24 മണിക്കൂറും ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും കീർത്തിച്ചുകൊണ്ടിരിക്കും. ജീവനും മനസ്സും സദാ കൃഷ്ണനില് മുഴുകിക്കിടക്കും. മറ്റു ഭക്തരുമായി ഭഗവാനെ ചർച്ച ചെയ്യുന്നതിലാണ് അവർക്ക് ആനന്ദം. പിന്നെന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരുന്നാല് നമ്മളില് ഒരു ഭക്തിലതയുടെ ബീജം മുളച്ചു വരും. അങ്ങനെ അത് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് നനച്ചു കൊടുത്താല് ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടി ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരമവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരമവ്യോമത്തിലും വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തിലേക്ക് ഉയരുന്നു. എന്താണ് ഭക്തിലത എന്ന് പറയുന്നത്? ഭക്തി ചെടി എന്നല്ല പറഞ്ഞത്, ഭക്തിലത. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ഭക്തിയുടെ വള്ളി പടരില്ല മാതാജി. വള്ളി പടരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു താങ്ങ് കൊടുക്കണം അല്ലെ? അതെ. അതിന് മരമായിട്ടല്ല അത് വരെ പടർന്ന് പന്തലിക്കാൻ ഒരു താങ്ങ് വേണം. അതുകൊണ്ടാണ് ഭക്തിലത വളർന്ന് നമ്മൾ താങ്ങും തണലും കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം എന്ന് പറയുന്ന ഹരിനാമ ജപം, അത് ഒഴിച്ചു കൊടുത്താൽ അതിനൊരു താങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ പടർന്ന് ഭൗതിക ലോകമൊക്കെ തുളച്ച് ആത്മീയ ലോകത്തിലേക്ക് എത്തും. അവസാനം ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തി ആ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമം ചെയ്യുന്നു. അപ്പൊ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്ക്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ ശ്രവണ കീർത്തനത്താലുള്ള ജലസേചനം തുടർന്ന് പോരണം. ഇതാണ് ഭക്തിയുത സേവനം എന്ന ലത. ഭഗവാന്റെ ചരണങ്ങളിൽ എത്തിച്ചേരുമ്പോൾ ഭക്തൻ ഭഗവത് പ്രേമത്തിൽ ലയിക്കുന്നു. ഈ നാലെണ്ണത്തിന്റെ പർപ്പെട്ട് അല്ലെന്നുണ്ടെ ഭാവാർത്ഥം നല്ലോണം വായിച്ചിരിക്കണം. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലാകും. കൃഷ്ണാബോധത്താൽ ഭഗവത് സാക്ഷാത്കാരം നേടിയവർ അത്തരം ഉത്കൃഷ്ട ഗ്രന്ഥത്തിന്റെ ശ്രവണത്തിൽ ആനന്ദം കൊള്ളുന്നു. യുവമിഥുനങ്ങൾക്ക് അന്യോന്യ സമ്പർക്കത്തിൽ അനുഭൂതയാകാറുള്ളത് പോലെ ഒരു ആനന്ദം ലഭിക്കുന്നു. മറ്റ് ഭക്തരുമായി ഭഗവാന്റെ ചരിതങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരിക്കും അല്ലെ? ഇനി 10ാമത്തെ നോക്കുക. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. എന്താണ്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രീതിപൂർവകം, പ്രീതിയോടുകൂടി സന്തോഷത്തോടുകൂടി ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. സതതയുക്തന്മാരായ, സദാ മുഴുകിയിരിക്കുന്നു എല്ലാവരും അതിൽ തന്നെ. തേഷാം അവർക്ക്, തേ അവർ, ഏന യാതൊന്നുകൊണ്ട്, മാം എന്നെ, ഉപയാന്തി പ്രാപിക്കുമോ അവർക്ക് യഥാർത്ഥ ബുദ്ധിയെ ഞാൻ തന്നെ ദാനം ചെയ്യുന്നു. ഇങ്ങനെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ശരിയായ ബുദ്ധിയും സ്മരണയും ഒക്കെ ഭഗവാൻ തന്നെ കൊടുക്കുന്നു. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അതാണ് 10ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ തന്നെ നൽകും. അപ്പൊ നമ്മ പറയും എല്ലാം മറന്നു പോണ് എന്നൊക്കെ പറഞ്ഞാല് ഭഗവാനിൽ അങ്ങോട്ട് ശരണാഗതി പ്രാപിച്ചാല് സ്മരണയും എല്ലാം ഭഗവാൻ തന്നെ തരും. അപ്പൊ പേടിക്കേ വേണ്ട, നമുക്ക് ആ സമയത്ത് ഓർമ്മ വന്നോളും. നമ്മള് ഇത് എന്ത് ചെയ്യണം? പരിശ്രമിക്കുക. ഒന്നും പഠിക്കാണ്ടിരുന്നിട്ട് ഭഗവാൻ ആ നേരത്തെ ഓർമ്മ തരുന്നൊന്നും പറഞ്ഞാല് ശരിയാവില്ല. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം, സന്തോഷത്തോടെ ഭജിക്കുക ഭഗവാനെ. അപ്പൊ അവർക്ക് ഇതെല്ലാം ഓർമ്മിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തരും. അപ്പൊ ബുദ്ധിയോഗം എന്നാൽ എന്താണ്? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനത്തെയാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. ബുദ്ധിയോഗം എന്താണ്? ബുദ്ധിയോഗം എന്ന കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. അതിന്റെ ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. ബുദ്ധിയോഗം എന്നാൽ, ബുദ്ധിയോഗത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നത്. ബുദ്ധിയോഗം എന്ന വാക്ക് ഇവിടെ സാരഗർഭമാണ്. അർജുനനോട് പല വിഷയങ്ങളെ കുറിച്ചും വിവരിച്ചു കഴിഞ്ഞുവെന്നും മേലാൽ ബുദ്ധിയോഗത്തിന്റെ പദ്ധതി പറഞ്ഞു തരാമെന്നും പ്രസ്താവിച്ചു. ഇതിൽ ബുദ്ധിയോഗം എന്നാല് ബുദ്ധിയോഗത്തെ കുറിച്ച് ഉപദേശിക്കുന്നു. ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനം. അതിനെപ്പറ്റി നിർവചിക്കുക അല്ലെ വിവരിക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് വിവരിച്ച് പറയണമെന്നുണ്ടെങ്കിൽ എന്താണ്? കൃഷ്ണാവബോധം മാർന്ന് ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതാണ് ബുദ്ധിയോഗം. അതും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കർമ്മഫലാസക്തി കൈവിടാത്തവനാണ് കർമ്മയോഗി. പൂർണ്ണമായ കൃഷ്ണാബോധത്തോടെ ഭക്തി സേവനം അനുഷ്ഠിക്കുന്ന ആള് ഭക്തിയോഗി. അതുപോലെ ബുദ്ധിയോടുകൂടി ജീവിതത്തിന്റെ ഉന്നതമായ സമ്പൂർണ്ണ അവസ്ഥയിൽ എത്തുന്നത് ബുദ്ധിയോഗം.
അപ്പൊ വിശ്വാസനായ ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾ കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന് ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ എല്ലാ സേവനത്തിലും ഏർപ്പെട്ടാല് ഭഗവാൻ നമ്മുടെ ഉള്ളില് അന്തര്യാമിയായി, അതായത് ഉള്ളില് പരമാത്മാവായി ഇരുന്നിട്ട് നമുക്ക് അതിന് വേണ്ടുന്ന ബുദ്ധി ഭഗവാൻ തരും. അപ്പൊ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാബോധത്തോടെ ജീവിക്കണം, പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യണം. ഇതാണ് ആവശ്യമായ യോഗ്യത. അപ്പൊ ബുദ്ധിയോഗത്തിൽ എത്താനുള്ള ആവശ്യമായ യോഗ്യത ഭഗവാനെ കൃഷ്ണാബോധത്തോടെ ജീവിക്കണം, ഭഗവാനെ പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവ ചെയ്യണം. അങ്ങനെ ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ തന്നെ നൽകും. ഇതാണ് 10ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. അതിലുള്ളതാണ് ബുദ്ധിയോഗത്തെ പറ്റി നിർവചിക്കുക, വിവരിക്കുക, അതെല്ലാം അതിലുണ്ട്. ഇനി 11ാമത്തെ ഭഗവാന്റെ സവിശേഷ അനുകമ്പ ആർക്കാണ് കിട്ടുന്നത്? തേഷാമേ അനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. തേഷാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വതം. ജ്ഞാനദീപേന ഭാസ്വത. എന്താണ് ജ്ഞാനദീപേന ഭാസ്വത? തേഷാം അവരുടെ അനുകമ്പാർത്ഥം അനുകമ്പ കാണിക്കാൻ വേണ്ടി അഹം ഞാൻ ആത്മാവസ്ഥ സ്വന്തം ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭാസ്വത്തായ അതായത് ഉജ്ജ്വലിക്കുന്ന ജ്ഞാനദീപേന ജ്ഞാനദീപത്താൽ അജ്ഞാനജനിതമായ തമസ്സിനെ നശിപ്പിക്കുന്നു. ഉള്ളില് ഭഗവാൻ ഇരുന്ന് അവരുള്ളിലുള്ള തമസ് അല്ലെങ്കിൽ അന്ധകാരം അല്ലെങ്കിൽ അജ്ഞാനത്തെ നശിപ്പിക്കുന്നു. അതാണ് അജ്ഞാനജം. ജ്ഞാനദീപേന ഭാസ്വത. ജ്ഞാനം കൊണ്ട് അവരുടെ ഉള്ളിലെ തമസ് അകറ്റി പ്രകാശിപ്പിക്കുന്നു, പ്രകാശോജ്ജലമാക്കുന്നു. സവിശേഷ അനുകമ്പയോടെ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. ഇതാണ് 11ാമത്തേല്. അതിൽ പ്രധാനപ്പെട്ട വാക്ക് ജ്ഞാനദീപേന ഭാസ്വത. അപ്പൊ ചൈതന്യ മഹാപ്രഭു വാരണാസിയിൽ താമസിച്ച് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രം ഉദ്ഘോഷിച്ച് നടക്കെ ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ അനുഗമിച്ചു. അക്കാലത്ത് വലിയ സ്വാധീന ശക്തി ഉണ്ടായിരുന്ന പ്രകാശാനന്ദ സരസ്വതി എന്ന മഹാപണ്ഡിതൻ ചൈതന്യ മഹാപ്രഭുവിനെ ഒരു വികാര ജീവി എന്ന് പറഞ്ഞ് പരിഹസിച്ചു. തത്വജ്ഞാനികൾ എന്ന് പറയുന്നവർ പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം വളരെയധികം ജ്ഞാനിയായിരുന്നു, പക്ഷേ ഭഗവാന് ഇങ്ങനെ ഒരു വികാര ജീവിയായിട്ട് കരയണം, ചിരിക്കണം, ഇങ്ങനെ എന്താണ് തെരുവീതിയിലൂടെ നാമവും ജപിച്ച് ബഹളം വെച്ച് പോണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. അതായത് കുറെ അറിവുള്ളവർ അങ്ങനെയാണ്, മറ്റുള്ളവര് ഒന്നും അറിവില്ല, ഞങ്ങൾക്ക് മാത്രമേ അറിവുള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഭക്തന്മാരും മിക്കവരും അജ്ഞാന തമസ്സില് അകപ്പെട്ടവരും വൈജ്ഞാനികമായി വെറും ബാലന്മാരും വികാരഭരിതരാണെന്നും കരുതുന്നു. ഇത് ശരിയല്ല. ഭക്തിയുടെ സിദ്ധാന്തങ്ങൾ നിർത്തിവെച്ച അനേകം മഹാപണ്ഡിതന്മാരുണ്ട്. അപ്പം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് ഭഗവാൻ ഹൃദയത്തിൽ വന്ന് ജ്ഞാനം പകർന്നു കൊടുക്കും. അവിടെ അജ്ഞാനമാകുന്ന തമസ്സിനെ മാറ്റി ജ്ഞാനമാകുന്ന പ്രകാശത്തെ തെളിയിച്ചു കൊടുക്കും. അപ്പൊ ഭക്തിപൂർവം ചെയ്യുന്ന സേവനം കൊണ്ട് മാത്രമാണ് ഭഗവാനെ നമ്മൾക്ക് പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാൻ തൻ്റെ അചിന്ത്യ ശക്തിയാൽ ഭക്തന്റെ ഹൃദയത്തിൽ സ്വയം വെളിവാകും. ഭഗവാൻ ഭക്തന്റെ ഹൃദയത്തിൽ സ്വയം വെളിവാകും. അപ്പോൾ എന്താവും? അജ്ഞാന അന്ധകാരം നീങ്ങി പോകുന്നു. ഇങ്ങനെയാണ് ഭഗവാൻ ശുദ്ധ ഭക്തജനത്തോടുള്ള വിശേഷ കാരുണ്യം കാട്ടുന്നത്. അപ്പൊ എന്ത് വേണം? ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട് നിരന്തരം നാമം ജപിക്കുക. അപ്പൊ നമ്മളുടെ ഉള്ളില് വിശുദ്ധ ജ്ഞാനത്തിന്റെ പ്രകാശം പരക്കും.
ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാല് ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിത്തരും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് എന്ത് പറ്റും? ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ സാധിക്കും. ശരണാഗതി, നവവിധ ഭക്തികളിൽ ഏറ്റവും ലാസ്റ്റുള്ള ശരണാഗതിയിൽ എത്താൻ സാധിക്കും. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടുകൂടി ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പൊ മനസ്സിനുള്ളിൽ ഒരു സന്തോഷം പകരും. ഇപ്പൊ നമ്മൾ എങ്ങനെയാണ്? കുറച്ചൊരു ഭക്തി ഉണ്ട്, ബാക്കിയൊക്കെ ഭൗതികതയിലാണ്, അല്ലെ? ഈ പഠിക്കണ നേരത്ത് ശരി, അങ്ങനെ മാതാജി ഇങ്ങനെ മാതാജി എന്നൊക്കെ വിചാരിച്ചൊക്കെ പറയും. കുറച്ച് കഴിഞ്ഞ് എന്നിട്ട് അപ്പുറം ചെല്ലുമ്പോഴത്തേനും കുറേ ജോലികൾ അവിടെ കുന്നുകൂടി കിടക്കുമ്പോ ഇതൊക്കെ കണ്ട് പോയി ദേഷ്യമായി, അതൊക്കെ ഒന്ന് എടുത്തു വെച്ചൂടെ, അങ്ങനെ ആയില്ലേ ഇങ്ങനെ ആയില്ലേ, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടി വരുമ്പോ വെറുതെ കയറിയ ഭക്തിശാസ്ത്ര ക്ലാസ്സിൽ ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഒരു സീരിയലും കണ്ട് സുഖമായിട്ട് ഉറങ്ങേണ്ട സമയമായിരുന്നു എന്നൊക്കെ വിചാരിച്ച് ഇപ്പൊ എല്ലാരോടും ദേഷ്യം തോന്നും. അങ്ങനെ തോന്നാറുണ്ടാ? അങ്ങനെയൊന്നുമില്ല. ഞാൻ സീരിയൽ കാണാറേ ഇല്ല മാതാജി. അങ്ങനെ ഒരുവിധ ആൾക്കാര് സീരിയല് കാണില്ല. മാതാജി ആ, സത്യം ഞാൻ പറഞ്ഞാൽ സീരിയൽ ഫസ്റ്റ് ലെവലിൽ തുടങ്ങിയ മുതല് ടി വി കാണുന്ന പരിപാടിയേ ഇല്ല, അന്ന് മുതലേ ഞാൻ നിർത്തി. സീരിയൽ കാണാറേ ഇല്ല ഞാന്. അതെ. ഞാനും കാണാറില്ല, സീരിയലും കാണാറില്ല. ഇല്ല, വല്ലപ്പോഴും ഒരു ടിവിയെ വാർത്ത. കാണാറില്ല. പക്ഷെ പ്രാരബ്ധങ്ങൾ ഏറുമ്പോ കുറച്ച് സങ്കടമുണ്ട്. അല്ലാണ്ട് ഭക്തിശാസ്ത്ര ക്ലാസ്സിൽ കയറിയത് കൊണ്ടാണ് അങ്ങനത്തെ വിചാരമൊന്നുമില്ല മാതാജി. അങ്ങനത്തെ ഒന്നുമില്ല. അപ്പൊ നല്ല കുട്ടികളാണ്. അപ്പൊ ഞാൻ ഒരുപാട് ലേറ്റ് ആയില്ലേ എന്നാണ് തോന്നുന്നത് മാതാജി. അതെ ഒരുപാട് അതെ, വൈകിപ്പോയി കുറച്ചുകൂടി നമ്മളെല്ലാം. നേരത്തെ വേറെ കുറച്ചുകൂടി കുറച്ചും കൂടി നേരത്തെ ആണെങ്കിലും ആ എന്നാലും അത്രേ. ഒട്ടും ഇല്ലാത്തതിലും നല്ലതാണ്. ലേറ്റ് ആയാലും നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയല്ലോ എന്ന് വിചാരിക്കാം, അല്ലെ? ഭഗവാന്റെ ഏതോ ഒരു പുണ്യം, അതായത് 100 ജന്മങ്ങള് നമ്മള് ഒരു വൈഷ്ണവൻ വീട്ടിലുണ്ടെങ്കിൽ 100 ജന്മങ്ങള് മുമ്പുള്ളതും പിൻപുള്ളതും അവർക്ക് ഗുണം ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മൾ കുറെ കാശൊന്നും കൂട്ടി വെച്ച് ഹരേ കൃഷ്ണ മാതാജി, ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ജോലിയുള്ളവരായിരുന്നു. അപ്പൊ ജോലിയുള്ള സമയത്തൊന്നും ഇതാകെ ഇതുപോലൊന്നും പറ്റത്തില്ല മാതാജി. അപ്പൊ അതെ ഇപ്പോഴാണ് നമ്മൾ റിട്ടയർ ചെയ്ത സമയത്ത് ഇപ്പോഴും നമുക്ക് പറ്റും നല്ലപോലെ സമയം. അതെ അതെ അതെ. അങ്ങനെ അതുകൊണ്ട് സമയമൊന്നും ഇല്ലാട്ട മാതാജി. പിന്നെ ഹരേ കൃഷ്ണ. പിന്നെ ചിലവരുണ്ട്, ഡോക്ടർമാരായാലും എഞ്ചിനീയർമാരായാലും എല്ലാവരും ചെറുപ്പത്തിലേ അങ്ങനെയുള്ളൊരു സൗകര്യം ലഭിക്കണ വീട്ടില്. അതാണ് നമ്മളിനി പ്രാർത്ഥിക്കേണ്ടത്. അടുത്തൊരു ജന്മം ഭഗവാനിലേക്ക് എത്തിയില്ലെങ്കിലും ഒരു വൈഷ്ണവന്റെ വീട്ടിലെങ്കിലും ജന്മം എടുക്കണേന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. നമ്മളെ കൃഷ്ണഭക്തി ഇപ്പോഴും തുടങ്ങിയല്ല മാതാജി, കുഞ്ഞുനാള് മുതലേ ഉണ്ട്. കുഞ്ഞുനാളെ നമ്മളെ ഇപ്പൊ ഭാഗ്യം ചെയ്തവര് തന്നെയാണ്. ചെറുനാളിലേ ഉണ്ട്. ഹരേ കാരണം കൃഷ്ണ. നമ്മളെയൊക്കെ ചെറിയ പരുവത്തില് അമ്മ ഹരിനാമ കീർത്തനം ചൊല്ലുന്ന കേട്ടാണ് ഞങ്ങൾ ഉണരാറുള്ളത്. അതെ അപ്പൊ അന്ന് അതെ. മുതലേ ഉണ്ട് കൃഷ്ണഭക്തി മനസ്സില്. പണ്ടൊക്കെ വൈകിട്ട് എല്ലാവരും വിളക്ക് കത്തിച്ചു വെച്ച് അതിന് ചുറ്റിരുന്ന് നാമം ചൊല്ലിയില്ലേ ഭക്ഷണം കിട്ടില്ല. ഇല്ല. അങ്ങനെയൊക്കെ ഉണ്ട്. ഒക്കെ ഉണ്ട് ഭക്ഷണം മാതാജി, മുൻപേ ഉണ്ട്. അതെ. അതൊക്കെ മുന്നേ വളരെ ഉണ്ടാകും. ചെറുപ്പത്തിലെ നാമജപങ്ങളുണ്ട്. പിന്നെ ഞാൻ ബാലവികാസ് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്താണ്, നഗരസങ്കീർത്തനത്തിന് പോയിട്ടുണ്ട്, സത്യസായി ബാബയുടെ ഹരേ അതൊക്കെ കൃഷ്ണ. ചെയ്തിട്ടുണ്ട്. പക്ഷെ കൃഷ്ണനിലേക്കാണ് എത്തിപ്പെടുന്നത് എന്നുള്ളത് ആ, ഇപ്പോഴാണ് അതെ അതെ മനസ്സിലാവുന്നത്, അല്ലെ? ആ അതെ ഒരു തിരിച്ചറിവ് നമ്മുടെ അതെ അതെ ലക്ഷ്യത്തിലേക്കുള്ള വഴി ഇപ്പോഴാണ് ലഭിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് നമ്മ പല ഇതുകളും സമയം കഴിച്ചു കൂട്ടി. പക്ഷെ അതെല്ലാം അവരുടെ അനുഗ്രഹം കൊണ്ടുമാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം കൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും നമ്മുടെ കുടുംബ വീട്ടില് ആയ ഒരു ദേവിയാണോ ദേവനാണോ എന്താണെന്ന് വെച്ചാല് അതിനെ പൂജിച്ച് അത് അവരുടെ സഹായം കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇതിലേക്ക് എത്താൻ പറ്റണത്. എന്നിട്ടാണ് ഭഗവത്ഗീത കിട്ടി, ഇതൊക്കെ വായിച്ചു തുടങ്ങി, ഭാഗവതം വായിച്ച് അങ്ങനെയൊക്കെ തുടങ്ങിയപ്പോൾ നമ്മളുടെ ലക്ഷ്യം എന്താണെന്ന് ശരി. നമുക്ക് മനസ്സിലായി തുടങ്ങി. ശരിയായ പോയിന്റിലേക്ക് ഇപ്പൊ വന്നു. അതെ അതെ, അതാണ് ഇനിയാണ് മുന്നേറേണ്ടത്. പരബ്രഹ്മമാണ്. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും. ഭക്തിപൂർവം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നത് കൊണ്ട് ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാവുന്നു. അതാണ് ചതുശ്ലോകി ഭഗവത്ഗീതയില് 4 ശ്ലോകങ്ങൾ മനസ്സിലാക്കിയത്. ഇനി അടുത്തത് 12 തുടങ്ങി 18 വരെയുള്ളത് അർജുനൻ മുൻ അധികാരികളെ സൂചിപ്പിക്കുന്നു. അങ്ങനെ കൃഷ്ണനെ
പരമദിവ്യോത്തമ പുരുഷനായി സ്ഥിരീകരിക്കുന്നു. നമ്മൾ ഇപ്പൊ പറഞ്ഞ പോലെ സ്വന്തം തിരിച്ചറിവിലൂടെയും കൃഷ്ണന്റെ മഹത്വങ്ങൾ കൂടുതൽ കേൾക്കാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു. ഭഗവാനോട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് കൂടുതൽ മഹത്വങ്ങൾ അറിയണേ എന്നുള്ളത്. അങ്ങനെ അവനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കാനും ഓർക്കാനും കഴിയുന്നു. അല്ലെങ്കിൽ കൃഷ്ണൻ അജ്ഞാതനായി തുടരും. ഒരു ഭാഗ്യം വേണം, നമ്മൾ അതിലേക്ക് എത്തണം. ഇനി 12:13 അർജുനവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും ആഹുസ്ത്വാശ്വാം ഋഷയ സർവേ ദേവർഷിർനാരദസ്തദ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനും അഭൗതികനും ആദിപുരുഷനും അജ്ജനും മഹാനുഭാവനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസം മുതലായ എല്ലാ ഋഷികളും ഊന്നിപ്പറയുന്നു. അപ്പൊ അർജുനൻ കേട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. ഭഗവാനിൽ നിന്ന് ഈ ഭഗവത്ഗീത കേൾക്കുന്നതിന് മുമ്പ് ഭഗവാനാണ് ഇതെല്ലാം എന്ന് കേട്ടിട്ടുണ്ട്. അത് പറഞ്ഞു കൊടുത്തത് ദേവർഷിയായ നാരദനും അസിതൻ ദേവലൻ വ്യാസൻ മുതലായ ഋഷികളൊക്കെ ഇതെല്ലാം ഊന്നിപ്പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. എന്താണ്? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. എല്ലാത്തിൻ്റെയും കൂടെ പരമ എന്നുള്ളൊരു വാക്ക് പറയും ഭഗവാന്റെ കൂടെ. പരമമായ ധാമമാണ് അങ്ങയുടേത്. പവിത്രമായത് നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനാണ്, അഭൗതികനാണ്, ആദിപുരുഷനാണ്, അജ്ജനാണ്, ജനനമില്ലാത്തവനാണ്, മഹാനാണ് അങ്ങെന്ന് എല്ലാ ഋഷികളും ഊന്നിപ്പറയുന്നു. അപ്പൊ അതെല്ലാം സത്യമാണെന്നുള്ളത് ഇതാണ്. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാ ദേവന്മാരും മനുഷ്യരും അവിടുത്തെ ആശ്രിതരാണ്. മനുഷ്യരും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണെന്നും സ്വതന്ത്രരാണെന്നും വിചാരിക്കുന്നു. അപ്പൊ പരമതത്വമായി അംഗീകരിക്കാൻ കഴിയുന്നു. പരമപുരുഷനായ ഭഗവാൻ എന്ന് വേദങ്ങൾ വാഴ്ത്തുന്നു. എല്ലാത്തിനും പരമ ചേർത്ത് വരുമ്പോഴാണ് ഭഗവാനാവുക. എല്ലാവരും നമ്മളിൽ നിന്നൊക്കെ വളരെ വ്യത്യാസമാണ്. പരമപുരുഷനായ ഭഗവാൻ എന്ന് വേദങ്ങൾ വാഴ്ത്തുന്നു. കൃഷ്ണന്റെ ഈ അത്യന്ത പവിത്രത മനസ്സിലാക്കിയവര് പാപങ്ങൾ നീങ്ങി വിശുദ്ധരാകുന്നു. ഇപ്പൊ നമ്മൾക്ക് മനസ്സില് കുറച്ച് അറിവുകൾ വന്നു തുടങ്ങുമ്പോ ആ പാപങ്ങളൊക്കെ കുറേശ്ശെ നീങ്ങി തുടങ്ങും. അത് നമ്മുടെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞ പോലെ തേജോദർപ്പണമാർജനം. വർഷങ്ങളായി അടിഞ്ഞുകൂടി കിടക്കണ മാലിന്യങ്ങള് നമ്മള് ബാത്റൂമിലെ കണ്ണാടിയിൽ സകല പൊട്ടും എല്ലാം തേച്ച് വയ്ക്കും അല്ലെ. അത് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. കണ്ണാടി എപ്പോഴും ക്ലീൻ ആയിരിക്കണം. പക്ഷെ നമ്മള് അങ്ങനെയൊക്കെ ചെയ്തു വെക്കും. അപ്പൊ വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിരിക്കണം. നമ്മുടെ മനസ്സിന്റെ കണ്ണാടി പോലെ അവിടെ നിന്നുണ്ടെങ്കിൽ സകല കണ്ണാടികളും ഡെയിലി തുടച്ച് വെക്കണം. അപ്പോഴാണ് നമ്മൾക്ക് തോന്നുക നമ്മുടെ മനസ്സും ഇതുപോലെ തെളിഞ്ഞു നിൽക്കേണ്ട ഒരു വസ്തുവാണെന്നുള്ളത് നമുക്ക് ഓർമ്മ വരും. അപ്പൊ ഭഗവാന് സ്വയം സമർപ്പിതരാകാതെ ആരും പാപത്തിൽ നിന്ന് ഒഴിയാൻ സാധിക്കില്ല. അർജുനൻ ഇവിടെ വേദാനുസൃതമായി കൃഷ്ണന്റെ പരമപവിത്രത അംഗീകരിച്ചു കൊടുക്കണം. നാരദാദികളായ എല്ലാ മഹാന്മാരും ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങ് പറയണത് ശരിയാണ്. കൃഷ്ണനെ എപ്പോഴും ധ്യാനിക്കുകയും അദ്ദേഹവുമായുള്ള ദിവ്യമായ ബന്ധത്തെ അറിയാൻ സാധിക്കുള്ളൂ. അതാണ് ആദ്യം പറഞ്ഞത്. ചതുശ്ലോകി ഭഗവത്ഗീതയില് സംബന്ധം ആഭിധേയം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിലാണ്. സംബന്ധജ്ഞാനം, ആഭിധേയജ്ഞാനം, പ്രയോജനജ്ഞാനം. ഇതും വരുന്നത് ഭഗവാൻ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. അപ്പൊ കൃഷ്ണന്റെ ഐശ്വര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ അർജുനന് ആഗ്രഹത്തിന് 3 പ്രധാന കാരണങ്ങള് 16ാമത്തെ ഇതിലാണ് വരിക. ഇത് കഴിഞ്ഞു. 11, 12, 13 കഴിഞ്ഞാലേ ഇപ്പൊ നമ്മുടെ ഇനി 14 എടുക്കാം. സർവമേതദ്രുതം മന്യേയൻ മാം വദസി കേശവ നഹിതേ ഭഗവൻ വ്യക്തിം വിദുർദേവാന ദാനവ. അല്ലയോ കൃഷ്ണ,
അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. ഭഗവാൻ, അങ്ങ് പറഞ്ഞതൊക്കെ സത്യമായിട്ട് തന്നെ ഞാൻ സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. ഋഷി നാരദരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അങ്ങും പറയണത്. എനിക്കെല്ലാം മനസ്സിലായി തുടങ്ങി. ദേവന്മാർക്കോ ദാനവന്മാർക്കോ ദാനന്മാർക്കോ ഒന്നും അങ്ങയുടെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങാണ് ശരിയായിട്ടുള്ളത് എന്ന് പറഞ്ഞ് അർജുനൻ ഭഗവാനില് കൃഷ്ണൻ ഉപദേശിച്ചതെല്ലാം അർജുനൻ അനുസരിച്ച് വന്നത് അനുകരണീയമത്രേ. അങ്ങനെ ആയിരിക്കണം നമ്മളും അതില് ദൃഢമായ വിശ്വാസം. അതിനൊരു വാക്ക് പറഞ്ഞേ, ദൃഢവിശ്വാസം. സംസ്കൃതത്തിൽ ഒരു വാക്ക്, വ്യാവസായിക ബുദ്ധി. ശ്രദ്ധ. ദൃഢമായ വിശ്വാസത്തിനുള്ള വാക്കാണ് ശ്രദ്ധ. കാതൽ എന്തെന്ന് മനസ്സിലാക്കാം. അപ്പോൾ മാത്രമേ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അറിയാൻ നമുക്ക് കഴിയൂ എന്നാണ് പറയുന്നത്. 15 സ്വയമേവാത്മനാത്മാനം വേത്താത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവാ ജഗത്പദേ. ശരിക്കും പ്രാർത്ഥിക്കണ പോലെയാണ് ഈ ശ്ലോകം. സ്വയമേവാത്മനാത്മാനം വേത്താത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവ ജഗത്പരേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ, ജഗദീശ്വര, അങ്ങയ്ക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുള്ളൂ. ഇത്രയും സർവപ്രപഞ്ചങ്ങളുടെയും നാഥനായ അങ്ങയ്ക്ക് മാത്രമാണ് അങ്ങയെ അറിയാൻ സാധിക്കുള്ളൂ. ബാക്കി ആർക്കും അങ്ങയെ ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തിയുത സേവനം കൊണ്ട് തന്നോട് ബന്ധപ്പെട്ടവർക്ക് സുഗ്രാഹ്യനാണെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു. പക്ഷെ അർജുനന് മനസ്സിലായി ഇത് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലായി. ഇനി പരമതത്വം എന്ന് പറയുന്ന 3 ഭാവങ്ങളിലാണ്. ഏതൊക്കെയാണ് ആ ഭാവം? 3 ഭാവങ്ങളിലാണ് ഭഗവാനെ നമ്മള് പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അതിനൊരു ഉദാഹരണം എപ്പോഴും പറയാറുണ്ട്. അതേതാണ്? ബ്രഹ്മം, സൂര്യൻ, സൂര്യരശ്മി, സൂര്യന്റെ പ്രതലം, സൂര്യഭഗവാൻ. സൂര്യന്റെ രശ്മി ബ്രഹ്മം, സൂര്യന്റെ പ്രതലം പരമാത്മാവ്, സൂര്യഭഗവാൻ ഭഗവാൻ. അങ്ങനെ ഒരു ഇതുമ്പോ കുറയും. എപ്പോഴും ശ്രീലപ്രഭുപാദർ കൊടുക്കുന്ന ഒരു ഉപമയാണിത്. സൂര്യൻ, സൂര്യരശ്മി, സൂര്യന്റെ പ്രതലം, സൂര്യഭഗവാൻ. അതുപോലെ 3 ഭാവങ്ങളിൽ ഭഗവാനെ, ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ, ഇങ്ങനെ 3 ഭാവങ്ങളിലും ഭഗവാനെ അറിയാൻ പറ്റും. പുരുഷോത്തമ, പുരുഷന്മാരില് ഉത്തമനായിരിക്കുന്നവനെ എന്നാണ് പറയുന്നത്. രാധമാതാജിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കും. എല്ലാത്തിലും ശ്രദ്ധിക്കുകയും ചെയ്യും, വീട്ടിലെ കാര്യം ശ്രദ്ധിക്കും. ക്ലാസ്സിലും എപ്പോഴും ഉണ്ട് കേട്ടോ ആള്. ഹരേ കൃഷ്ണ. അഭിസംബോധന ചെയ്യുന്നു. സർവഭൂതങ്ങളുടെയും പിതാവാണ്, അതുകൊണ്ട് പുരുഷോത്തമൻ എന്ന് പറയുന്നു. പരമനിയന്താവാണ് കൃഷ്ണൻ. എല്ലാ ദേവന്മാരുടെയും ഉറവിടമാണ് ഭഗവാൻ. അതുകൊണ്ട് ദേവന്മാർക്ക് ആരാധ്യനായ ദേവദേവ ജഗത്പദേ എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നു. എല്ലാ ദേവന്മാരുടെയും ആരാധ്യനായ ഭഗവാനാണ് ശ്രീകൃഷ്ണൻ. ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ എന്തെന്ന് പറയും? ജഗത്പദേ, ജഗത്തിന്റെ പതി, ഭർത്താവ് എന്നൊക്കെ പറയണ പോലെ. കൃഷ്ണന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അർജുനനുണ്ടായ ബോധോദയം ഈ ശ്ലോകത്തില് തെളിഞ്ഞു കാണാം. അപ്പൊ 10ാമത്തെ അധ്യായമൊക്കെ ആയി വന്നപ്പോഴത്തേനും അർജുനന് ഏതാണ്ടൊക്കെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനൊക്കെ തുടങ്ങി. അതിന് മുമ്പൊന്നും അത്ര ഉണ്ടായിരുന്നില്ല. അതാണ് ഇവിടെ പറയണേ. ഇനി ശ്ലോകം 16. ഹരേ കൃഷ്ണ. 16, 17, 18 തുടങ്ങിയുള്ളതില് കൃഷ്ണന്റെ ഐശ്വര്യത്തെ കുറിച്ചാണ്, അർജുനന്റെ ആഗ്രഹത്തിന്റെ
കാരണങ്ങൾ അർജുനൻ അറിയാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ ഐശ്വര്യത്തെക്കുറിച്ച്. അതാണ് 16 തുടങ്ങി 18 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ പറയാൻ പോണത്. വക്തുമർഹസ്യ ശേഷേന ദിവ്യാഹ്യാത്മവിഭൂതയ യാപുർവിഭൂതിബർലോകാനിമാസ്വം വ്യാപ്യ തിഷ്ടസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപരിച്ചിരിക്കുന്ന അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തന്നാലും. വിഭൂതി എന്ന് പറഞ്ഞാല് ഐശ്വര്യങ്ങള്. ആ വിഭൂതികളെ കുറിച്ച്, ആത്മവിഭൂതികളെ ഒന്ന് എനിക്ക് പറഞ്ഞു തന്നാലും എന്നാണ് പറയുന്നത്. ഭഗവത് തത്വം അറിഞ്ഞതിൽ സംതൃപ്തനാണ് ഇപ്പോൾ അർജുനൻ. അർജുനന് മനസ്സിലായി കഴിഞ്ഞു, എൻ്റെ ഈ കൂട്ടുകാരൻ നിസ്സാരക്കാരനല്ല, എന്തൊക്കെയോ കുറേ കാര്യങ്ങള് മുകളിലുള്ള സാക്ഷാൽ പരമാത്മാവാണെന്നുള്ളത് മനസ്സിലാക്കി. കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇനി സംശയങ്ങളൊന്നുമില്ല. എന്നിട്ടും അർജുനൻ സർവവ്യാപ്തമായ ഭഗവത് സ്വരൂപത്തിനെ ആ വിവിധ വിഭൂതികളെ വിവരിച്ചു തരണമെന്ന് അപേക്ഷിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ 17 നോക്കാം. കഥം വിദ്യാമഹം യോഗ്യം സ്വാം സദാ പരിചിന്തയൻ കേഷു ച ഭാവേഷു ചിന്യോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെയാണ് ഭഗവാനെ അങ്ങയെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് തന്നെ ചോദിക്കുകയാണ്. അതായത് അവരുടെ ദൃഷ്ടികൾക്ക് യോഗമായ കൊണ്ട് ആവൃതനായിട്ടിരിക്കുകയാണ് ഭഗവാൻ എല്ലാവർക്കും ഒന്നും കാണാൻ സാധിക്കില്ല. അന്തരംഗ ശക്തിയുണ്ട്, ബഹിരംഗ ശക്തിയുണ്ട്. ബഹിരംഗ ശക്തി പ്രപഞ്ചം, അന്തരംഗ ശക്തി എന്ന് വെച്ചാൽ യോഗമായ. ബഹിരംഗ ശക്തി ഉണ്ട്. അപ്പൊ യോഗമായയുടെ ശക്തിയാലെ ഭഗവാൻ മനുഷ്യ ദൃഷ്ടിക്ക് അപ്രത്യക്ഷനായിത്തീരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണനെ സ്നേഹിക്കാനാവാത്ത ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. ഭഗവാനോടൊരു ഇഷ്ടം വേണം. ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രമാണ് എപ്പോഴും ഭഗവാനെ ഓർമ്മിക്കാൻ സാധിക്കുക. അതുകൊണ്ട് അയാൾക്ക് ഭൗതികമായി ചിന്തിച്ചേ മതിയാകൂ. അത്തരം മനുഷ്യരുടെ ചിന്താഗതിയെ കുറിച്ചാണ് അർജുനൻ പറഞ്ഞ് കേഷു ഭാവേഷു എന്ന് പറയുന്നത്. ഇനി വിസ്തരേണാത്മനാ യോഗ്യം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയാ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അപ്പൊ അർജുനൻ കൃഷ്ണനോട് ഐശ്വര്യമൊക്കെ വിശദീകരിക്കാനായിട്ട് ആവശ്യപ്പെടുന്നതാണ് 17ഉം 18ഉം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെപ്പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. കൃഷ്ണനെ കുറിച്ച് എന്ത് പറഞ്ഞാൽ അത് അമൃതിന് തുല്യമാണ്, അമൃതോപമം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ അമൃത് ആസ്വദിക്കാനായിട്ട് അർജുനൻ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഐശ്വര്യത്തെ കുറിച്ചും പറഞ്ഞു തരാൻ പറയാണ്. ശ്രീ ഭഗവാനുവാച 19. ഇവിടെ നോക്കുക, വിഭൂതി യോഗം ശ്ലോകം 17, 18 പറ്റി ഇവിടെ പറഞ്ഞിരിക്കണൊക്കെ. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദീകരിച്ചെന്നാലും. കൃഷ്ണന്റെ മഹത്വങ്ങളെ കുറിച്ച് കൂടുതൽ കേൾക്കാൻ അർജുനൻ അഭ്യർത്ഥിക്കുന്നു. കൃഷ്ണന്റെ ഐശ്വര്യം കേൾക്കുന്നതിന്റെ പ്രയോജനങ്ങൾ എന്താണ്? ഒരാൾ കൃഷ്ണനെ കുറിച്ച് കേട്ടിട്ട് ഒരിക്കലും മതി വരുന്നില്ല. ഭാഗവതത്തിലും പറഞ്ഞിട്ടുണ്ട്. 1-ാമത്തെ സ്കന്ധത്തിലെ 1-ാമത്തെ അധ്യായത്തിലെ 19-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു, ശൗനക ഋഷി മുതൽ സൂത ഗോസ്വാമി വരെ. അങ്ങനെ കൃഷ്ണനെ സ്മരിക്കുക വഴി ഒരാൾക്ക് അമൃത് ആസ്വദിക്കാൻ സാധിക്കും. ശ്രവണം ഭഗവത്സ്മരണം വർദ്ധിപ്പിക്കുന്നു. എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനെ സ്മരിക്കുക വഴിക്ക് അമൃത് പോലെയുള്ള സന്തോഷം ലഭിക്കും. ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് അർജുനൻ കൃഷ്ണന്റെ എല്ലാ ഐശ്വര്യങ്ങളെയും കുറിച്ച് കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ചത്?
10-16 തുടങ്ങി 18 വരെയുള്ളത്. ഒന്ന്, ഭഗവത് തത്വം അറിഞ്ഞതിൽ സംതൃപ്തനാണ് ഇപ്പോൾ അർജുനൻ. അപ്പൊ കൃഷ്ണനെ കുറിച്ച്, കൃഷ്ണന്റെ സ്ഥാനത്തെ കുറിച്ച് ഇപ്പൊ സംശയമില്ല. എന്തിനു വേണ്ടിയാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ചോദിക്കണേ. ഒരു ഭൗതികവാദിക്ക് വേണ്ടിയിട്ട്, വ്യക്തിപരമായ സ്വാംശീകരണത്തിനായി ഞാൻ അങ്ങയെ നിരന്തരം ചിന്തിക്കുമെന്നറിയാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. പിന്നെ അമൃത് ആസ്വദിക്കാൻ, അത് കേൾക്കും തോറും സന്തോഷം വരുന്നു. അപ്പൊ അത് ആസ്വദിക്കാൻ, കൂടുതൽ കൂടുതൽ കേൾക്കാനും ഭഗവാന്റെ വാക്കുകളുടെ അമൃത് ആസ്വദിക്കാനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കേൾക്കാൻ. എന്താണ് കാരണം എന്നാണ് ചോദിച്ചത്. അപ്പൊ 4 കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, അതായത് നമുക്ക് വേണ്ടിയാണ് അർജുനൻ ചോദ്യങ്ങളെ ഓരോന്ന് ഭഗവാനോട് ചോദിക്കുന്നത്. ഒരു ഭൗതികവാദികളാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മൾക്ക് വേണ്ടി വ്യക്തിപരമായ സ്വാംശീകരണത്തിനായി നമ്മൾ സ്വയം, അത് നേരത്തെ പറഞ്ഞില്ലേ, ചേതോദർപ്പണമാർജനം, നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുന്നതിനായി അങ്ങയെ നിരന്തരം ചിന്തിക്കുമെന്നറിയാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. കേട്ട് കേട്ട് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇനി അമൃത് ആസ്വദിക്കാൻ, അമൃത് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. കൂടുതൽ കൂടുതൽ കേൾക്കാനും ഭഗവാന്റെ വാക്കുകളുടെ അമൃത് ആസ്വദിക്കാനും ആഗ്രഹിക്കുന്നു. ഇത്രയാണ് അതിന്റെ പോയിന്റ്സ്. ഇതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോട്ടാ. അപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ എളുപ്പമായിരിക്കും. കൃഷ്ണന്റെ ഐശ്വര്യങ്ങൾ. കൃഷ്ണൻ തന്റെ അതിരുകളില്ലാത്ത സർവ്വവ്യാപിയായ ഐശ്വര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവരിക്കുന്നു. അതാണ് 19 തുടങ്ങി 42 വരെ ഉള്ള ശ്ലോകങ്ങളിൽ. ഭഗവാന്റെ ഐശ്വര്യങ്ങൾക്ക് പേരിടുകയും ഈ ഐശ്വര്യങ്ങൾ ഭഗവാന്റെ മഹത്വത്തിന്റെ ഒരു അംശത്തെ സൂചിപ്പിക്കുന്നെന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ ഭഗവാൻ ഒരു ചെറിയ അംശം മാത്രമാണ്. ഈ മഹാപ്രപഞ്ചത്തെ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതാണ് ഭഗവാൻ. നമുക്ക് 19. ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാ വിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എൻ്റെ വിഭൂതികളെ പറ്റി ഞാൻ പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെപ്പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അതിന് അവസാനം ഉണ്ടാവില്ല. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തൻ്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന് പറയുന്നത്. എന്താണ് വിഭൂതി എന്നുള്ളത് 19ാമത്തെ ഇതില് ഭാവാർത്ഥത്തിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ആവിഷ്കാരങ്ങളെയും 555ാമത്തെ പേജില് എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന വൈഭവങ്ങളെ, അതിനെയാണ് വിഭൂതി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തൻ്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമരകോശത്തിൽ വിഭൂതിക്ക് അസാമാന്യമായ ഐശ്വര്യം എന്ന അർത്ഥമാണ് കൊടുത്തിരിക്കുന്നത്. അസാമാന്യമായ ഐശ്വര്യം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എൻ്റെ വിഭൂതികളെ പറ്റി ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെപ്പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. പ്രധാനപ്പെട്ട നമ്മളുടെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ പ്രധാനപ്പെട്ടത് പറയാൻ പറഞ്ഞാൽ 1ഓ 2ഓ ഉണ്ടാവുള്ളൂ. ഇത് ഭഗവാന്റെ പ്രധാനപ്പെട്ട വിഭൂതികൾ എന്ന് പറഞ്ഞാൽ അതിനുപോലും അറ്റമില്ല. ഏത് വേണമെങ്കിലും പറയാം. 20. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവജ. അഹമാത്മാ ഗുഡാകേശ. എന്താണ് ഗുഡാകേശ എന്നുള്ളതിന്റെ അർത്ഥം? ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാൻ തന്നെ. ഗുഡാകേശ. അർജുനനെയാണ് ഇവിടെ ഗുഡാകേശ എന്ന് വിളിക്കണത്. എന്തുകൊണ്ടാണ് അർജുനനെ ഗുഡാകേശ എന്ന് വിളിക്കുന്നത്? അർജുന നിദ്രയെ ജയിച്ചവനാണ്. നിദ്ര എന്ന് പറഞ്ഞാല് 2 അർത്ഥമുണ്ട്. ഉറക്കമുണ്ട്, അജ്ഞാനത്തെ ജനിച്ചവനാണ്. അതുകൊണ്ടാണ് ഗുഡാകേശ എന്ന് പറയുന്നത്. നിദ്രയാകുന്ന തമസ്സിനെ ജയിച്ചവൻ എന്ന് വെച്ചാൽ ഉറങ്ങാതിരിക്കാന്നല്ല, നിദ്രയാകുന്ന തമസ്സിനെ ജയിച്ചവൻ എന്നർത്ഥം. അതായത് അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക അധ്യാത്മ ലോകങ്ങളിൽ ഭഗവാൻ നാനാ രൂപങ്ങളിലൂടെ സ്വയം എങ്ങനെയാണ് ആവിഷ്കരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ശ്രീമദ് ഭാഗവതവും 3 പുരുഷാവതാരങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
വിഷ്ണുസ്തു ത്രീണി രൂപാണി പുരുഷാഖ്യാന്യതോ വിദുഹു. ഏതൊക്കെയാണ് 3 ഭാവങ്ങള്? കാരണോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അങ്ങനെ മഹാവിഷ്ണു അഥവാ കാരണോദകശായി വിഷ്ണുവിനെ പറ്റിയാണ് ബ്രഹ്മ സംഹിതയില് കൂടുതലായിട്ട് പറയണത്. കാരണാർണവ ജലേ ഭജസ്മേ യോഗ നിദ്രാം. കാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാൻ കൃഷ്ണൻ അർണവത്തിൽ മഹാവിഷ്ണുവായി ശയിക്കുന്നു. അതുകൊണ്ട് ആ പരമപുരുഷൻ തന്നെ വിശ്വാരംഭത്തിന് കാരണം. അദ്ദേഹമാണ് എല്ലാ ശക്തികളുടെയും നിലനിൽപ്പിനും നാശത്തിനും കാരണം. അപ്പൊ കൃഷ്ണൻ എങ്ങനെയാണ് എല്ലാ ജീവികളുടെ തുടക്കവും മധ്യമവും അവസാനവും ആകുന്നതെന്ന് 20ാമത്തെ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. മഹത്തത്വം എന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉൾപ്പോകുന്നു. അവിടെ നിന്നാണ് മഹത്തത്വത്തിന്റെ ആത്മാവ്. മഹാവിഷ്ണു പ്രകട വിശ്വത്തിൽ പ്രവേശിച്ച് ഓരോ സത്തയിലും വീണ്ടും പരമാത്മരൂപേണ നിലകൊള്ളുന്നു. പിന്നെ ആധ്യാത്മിക തേജസ് പുലിംഗത്തിന്റെ സാന്നിധ്യമാണ് ശരീരത്തെ നിലനിർത്തുന്നത്. അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ. വാഞ്ച കൽപ്പതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ ഗുരുദേവ് की जय. निताई गौर ब्रह्मानंदे.